നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കുന്ന മാസ്റ്റർ ക്യാം 2019 നമ്മളൊരു ലൈത്തിൽ ഒരു വർക്ക് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളാണ്. അത് ഡിസൈൻ ചെയ്ത് നമ്മൾ അതിൻ്റെ ടൂൾ പാത്തും കാര്യങ്ങളും സെറ്റ് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. അതിന് ഞാനൊരു ചെറിയ ഡ്രോയിങ് വരക്കുകയാണ്. നമ്മൾ ഇതിൽ ലൈത്തിൽ വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എടുക്കുന്ന ഡയമെൻഷൻ, നമ്മൾ ഇപ്പോൾ ഒരു 20 mm ഡയമീറ്ററാണ് വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 10 ഡയ അല്ലെങ്കിൽ 10 ലെങ്ത് ആയിരിക്കണം നമ്മൾ വരയ്ക്കാനായിട്ട് പാടുള്ളൂ. അങ്ങനെ വേണം നമ്മൾ ഇതിൻ്റെ ഡയമെൻഷൻസ് പിക്ക് ചെയ്ത് കൊടുക്കാൻ. ഇതിന് ശേഷം നമ്മൾ റിവോൾവ് ചെയ്യുമ്പോൾ നമുക്ക് 20 ഡയമീറ്ററാണ് വേണ്ടതെങ്കിൽ 10 വരച്ചിരിക്കുന്നത് അത് 20 ആയിട്ട് റിവോൾവ് ചെയ്ത് കിട്ടും. അപ്പം ഞാനിവിടെ ഒരു ഡയമെൻഷൻ എടുത്ത് വരയ്ക്കുകയാണ്. ഒരു 10 20 ആ ഒരു കാൽക്കുലേഷൻ ഇട്ടാണ് ഞാനിപ്പോൾ വരയ്ക്കുന്നത്. 10 വെച്ചിട്ട് ആഡ് ചെയ്ത് വരയ്ക്കുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ ടോട്ടൽ ഡയമീറ്റർ ഞാനൊരു 60 ഉദ്ദേശിക്കുന്നത് വരയ്ക്കാനായിട്ട്. അതുകൊണ്ട് ഞാനിവിടെ ഇപ്പം 30 ഒരു ലെങ്ത് എടുത്ത് വരയ്ക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത് ലെങ്ത് നമുക്കിപ്പം 30 വരച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ട്രിം ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മളിത് റിവോൾവ് ചെയ്യാൻ പോവാണ്. ഓക്കെ, റിവോൾവ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഡയമെൻഷൻ എന്ന് പറയുന്നത് 30 എന്നുള്ളത് 60 നമ്മളുടെ വർക്കിൻ്റെ ഡൈ ആയിട്ട് ഇനി വരാൻ പോകുന്നത്. ഓക്കെ, നമ്മൾ രണ്ട് ഫില്ലറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഇത്രയേ ഉള്ളൂ, നമ്മൾ ഡയമെൻഷൻ വരയ്ക്കുമ്പോഴത്തേക്കും അതിൻ്റെ എത്രയാണോ നമുക്ക് ഡയമീറ്റർ ആയിട്ട് വരേണ്ടത് അതിൻ്റെ പകുതി എടുത്ത് മാത്രമേ ഉള്ളൂ ഡ്രോയിങ് സ്കെച്ച് നമ്മൾ 2D വരയ്ക്കാവുള്ളൂ. അതിനുശേഷം റിവോൾവ് ചെയ്യുമ്പോൾ അത് ഡയമെട്രിക്കലി നമുക്ക് ആവശ്യമുള്ള രീതിയിലേക്ക് ഡയ ഫോം ചെയ്യും. ഓക്കെ, നമ്മൾ റിവോൾവ് ചെയ്യാനായിട്ട് നമ്മൾ സോളിഡ്സ് ഓപ്പൺ ചെയ്യുകയാണ്. സോളിഡ്സിലാണ് നമുക്ക് നോക്കുന്നത്. അതിന് മുന്നേ നമുക്ക് എൻ്റെ ഡയമെൻഷൻ ഒന്ന് ചെക്ക് ചെയ്തേക്കുന്നുണ്ട്. ഇതിപ്പോൾ 30, താഴത്തെ ഡയമീറ്റർ 10 നമ്മളിപ്പം എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് 20 നമ്മൾ റിവോൾവ് ചെയ്യുമ്പോൾ കിട്ടും. അതുപോലെ തന്നെ 30 60 മൊത്തം എല്ലാം ഒരേ രീതിയിൽ തന്നെ റിവോൾവായി കിട്ടും. ഓക്കെ, ഇനി നമുക്കത് റിവോൾവ് ചെയ്യാം. അത് നമ്മൾ സോളിഡ്സ് ആണ് യൂസ് ചെയ്യുന്നത്. സോളിഡ്സിൽ റിവോൾവ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അത് നമ്മൾ ക്ലിക്ക് ചെയ്യാം. റിവോൾവ് സെലക്ട് ചെയ്ത് കഴിയുമ്പം സർഫസ് ആണെന്നുണ്ടെങ്കിലും അതിനകത്തും ഉണ്ട്, അതുപോലെ തന്നെ ഉണ്ട് സർഫസിലും റിവോൾവ് ഉണ്ട്. സർഫസ് മോഡലിംഗ് എല്ലാം നമ്മൾ ചെയ്യുന്നത് നമ്മൾ സോളിഡ് മോഡലിംഗ് ആണ്. അത് സോളിഡ്സ് റിവോൾവ് എടുക്കുക, മൊത്തം ചെയിൻ സെലക്ട് ചെയ്യുക, സെൻറ്റർ ബേസ് ലൈൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, റിവോൾവായി ടിക്ക് ചെയ്തേക്കുക. ഓക്കെ, ഇപ്പോൾ നമുക്ക് നമ്മളുടെ ഡയമെൻഷൻ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ സെറ്റ് ചെയ്യേണ്ടത് സ്റ്റോക്ക് മുതൽ സെറ്റ് ചെയ്തെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ പ്രോഗ്രാമിങ്ങിലേക്ക് വരിക. അപ്പോൾ നമ്മളതിന് സ്റ്റോക്ക് സെറ്റ് ചെയ്യാനായിട്ട് നമുക്ക് മെഷീൻ സെലക്ട് ചെയ്യണം. ഓക്കെ, നമ്മളതിന് വേണ്ടിയിട്ട് നമ്മൾ മെഷീൻ സെലക്ട് ചെയ്യാൻ പോകണം. ഇവിടെ ഇപ്പോൾ ടൂൾ പാത്തിൽ മെഷീൻസ് ഒന്നും കാണിക്കുന്നില്ല. അതിന് നമ്മൾ ടൂൾ പാത്തിൽ മെഷീൻസ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ നേരെ മെഷീൻ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, മെഷീൻ ക്ലിക്ക് ചെയ്തു. മെഷീൻ ക്ലിക്ക് ചെയ്ത് ലെയ്ത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൽ നമുക്ക് ടൂൾ പാത്തിൽ നമുക്ക് മെഷീൻ അവിടെ സെലക്ട് ആയിരുന്നു. ഇനി നമുക്ക് അതിനകത്ത് സ്റ്റോക്ക് സെറ്റ് ചെയ്യണം. അതിൽ സ്റ്റോക്ക് ക്ലിക്ക് ചെയ്യുക. സ്റ്റോക്കിനകത്ത് നമ്മൾ ആദ്യത്തെ സ്റ്റോക്ക് എന്ന് പറയുന്നത് റോ മെറ്റീരിയൽ സെലക്ട് ചെയ്യുന്ന അതിൻ്റെ പ്രോപ്പർട്ടീസ് ഓപ്പൺ ചെയ്യുക. അതിൽ മേക്ക് ഫ്രം 2 എന്നുണ്ട്. നമ്മൾ 2 സെലക്ട് ചെയ്ത് കൊടുക്കുക, സെൻറ്ററും അതിൻ്റെ ലാസ്റ്റ് കോർണറും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ ഡയമീറ്ററും ലെങ്തും പിക്ക് ചെയ്തിട്ടുണ്ടാവും. നമുക്ക് വേണ്ടുന്ന ഡയമീറ്റർ എത്രയാണോ ആ ഡയമീറ്റർ റോ മെറ്റീരിയൽ സൈസും കൊടുക്കുക, അതുപോലെ തന്നെ അതിൻ്റെ ലെങ്തും നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്ക് ലെങ്ത് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ലെങ്ത് നമ്മൾ വരച്ചിരിക്കുന്ന എക്സാക്ട് ഡയമെൻഷൻ്റെയാണ്. നമുക്ക് അതിലും കുറച്ചും കൂടെ ലെങ്ത് കൂടുതൽ വേണമെന്നുള്ളത് കൊണ്ട് നമ്മൾ കുറച്ചും കൂടെ ലെങ്ത് കൂട്ടി കൊടുക്കുകയാണ്. ഓക്കെ, ഉണ്ടോ, ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ബൗണ്ടറി വന്നിരിക്കുന്ന കണ്ടോ, ഡയമീറ്റർ കഴിഞ്ഞ് കൂടിയ രീതിയിൽ ഡയം വന്നു, ലെങ്തും വലുതായിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് പ്രോപ്പർട്ടീസിൽ പോകുന്നു. നെക്സ്റ്റ് ചക്ക് പിടിപ്പിക്കാനുള്ള സെറ്റപ്പാണ്. നമ്മളത് ചക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രം സ്റ്റോക്ക് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ചക്ക് സ്റ്റോക്കിൻ്റെ സൈസ് ഓട്ടോമാറ്റിക്കലി ഡിറ്റക്റ്റ് ചെയ്യും. അതവിടെ വന്നു. അതിനുശേഷം അത് അൺടിക്ക് കൊടുക്കുക. നമുക്കിനി അതിൻ്റെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ചക്കിനെ കയറ്റി നിർത്തണം. ഇപ്പോൾ ഏറ്റവും അറ്റത്തായിരിക്കും ചക്ക് നിൽക്കുക. നമ്മളതിനകത്ത് ഉണ്ടോ, ഇപ്പോൾ നമ്മളത് കയറ്റി നിർത്തി, ഇത് കറക്റ്റായിട്ട് കയറിയ നിൽക്കുന്നു. നമുക്കത് കുറച്ചും കൂടെ, അതായത് ടൂൾ ഓടി വരുന്ന സമയത്ത് ചക്കിലിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ കുറച്ചും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഞാനിത് കൊടുത്തപ്പോൾ ജസ്റ്റ് കയറിയാണ് പോയത്. നമുക്ക് ലെങ്ത് കുറച്ച് കുറയ്ക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് നമ്മളൊന്നും കൂടെ ആ പ്രോപ്പർട്ടീസിൽ പോവുകയാണ്. പ്രോപ്പർട്ടീസ് എടുത്ത് ആ ലെങ്ത് ഇപ്പം 76 എന്നുള്ളത് ഞാൻ മാറ്റി കുറച്ചും കൂടെ ലെങ്ത് കൂട്ടി കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് കയറി വരും. ഒരു 80 85 കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പം ഇത് കറക്റ്റായിട്ട് കിട്ടി. നമ്മുടെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, വർക്കിൻ്റെ ഫേസിൽ നിന്നും റോ മെറ്റീരിയൽ കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം മാത്രമായിരിക്കണം നമ്മളുടെ ചെക്ക് സെറ്റ് ചെയ്ത് വെക്കുന്നത്. ഇത് വേറെ ഒന്നിനുമല്ല, സിമുലേഷൻ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ടും നമ്മുടെ മെഷീനിൽ ഓടുന്നതിൻ്റെ ഒരു എക്സാക്റ്റ് കാര്യം നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് നമ്മളത് സെറ്റ് ചെയ്യുന്നത്. ചെക്ക് സെറ്റ് ചെയ്യണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അത് നമ്മൾ ചെയ്തെന്ന് മാത്രം. ഇനി നമ്മൾ അതിന് പ്രോഗ്രാം ചെയ്യാനായിട്ട് ജനറൽ ലൈൻ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്ന റഫ് എന്നുള്ള ഓപ്ഷൻ എടുക്കുകയാണ്. അതിനുശേഷം ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾ ലൈൻ സെലക്ട് ചെയ്ത് കൊടുക്കുമ്പം നമ്മൾ ആദ്യം വരച്ച
ആ ലൈൻ വേണം പിക്ക് ചെയ്ത് കൊടുക്കാൻ. അങ്ങനെ പിക്ക് ചെയ്ത് കൊടുക്കണമെങ്കിൽ നമ്മൾ പതുക്കെ ചേരിച്ച് സൂക്ഷ്മതയോടുകൂടി ചെയ്താലേ ഉള്ളൂ അത് പിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് ശേഷം എൻഡ് പോയിൻ്റ് ആയിട്ട് ഇതും സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി നെക്സ്റ്റ് അതീ കാണിക്കുന്നത് നമുക്ക് ടൂള് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. ടൂള് ക്ലിക്ക് ചെയ്യുക. നമ്മൾ റൈറ്റ് ഹാൻഡ് ആണോ ലെഫ്റ്റ് ഹാൻഡ് ആണോ ഏത് ടൈപ്പ് ടൂളാണെന്നുള്ളതൊക്കെ അതിനകത്ത് ലൈബ്രറിയിലുണ്ട്. നമ്മുടെ ആവശ്യത്തിന് എടുക്കുക. ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും ഫീഡും കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ അതൊന്നും ചേഞ്ച് ചെയ്യുന്നില്ല. ജസ്റ്റ് ആ ടൂള് സെലക്ട് ചെയ്യുന്നു, ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം റഫ് പാരാമീറ്റർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഇതിൽ നമ്മൾ കട്ട് കൊടുക്കുന്നതും അതുപോലെ തന്നെ ഡെപ്ത് ഓഫ് കട്ട്, സ്റ്റോക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. നോർമൽ ഒരു വാല്യൂസൊക്കെ അതിനകത്ത് ഉണ്ടാവും. നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം അത് ചേഞ്ച് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ഈ ഒരു കട്ട് ഡെപ്തും കാര്യങ്ങളൊക്കെ മതി നമുക്ക്. ഓക്കെ, അതിനകത്ത് എൻട്രി എമൗണ്ട് എക്സിറ്റ് എമൗണ്ടൊക്കെ ഉണ്ട്. അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കുക, അല്ലെങ്കിൽ അതൊക്കെ ഓഫ് ചെയ്തിടാം. പിന്നെ നമ്മൾ വൺ വേ മെത്തേഡാണോ ഏത് മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഇത് ഓടി വർക്കാണ് ചെയ്യുന്നതെങ്കിൽ ഓടിയുടെ കൊടുക്കുക, അത് കൊടുക്കുക. ഇതിലിവിടെ അടുത്തത് ഡിസേബിൾ സ്റ്റോക്ക് റെക്കഗ്നൈസേഷൻ എന്നുണ്ട്. ഇപ്പോൾ ഇത് ഡിസേബിൾ ആയിട്ടാണ് ഞാൻ ഇടുന്നത്. ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസേബിൾ ഓപ്ഷൻ തന്നെ ഇട്ടേക്കാണ്. ഓക്കെ, അത് നമുക്ക് വർക്ക് സിമുലേഷൻ കാണുമ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ അതിൻ്റെ ടൂൾ പാത്ത് ഒന്ന് ചെക്ക് ചെയ്യാൻ പോകണം. ടൂൾ ഓടുന്നത് എങ്ങനെയാണെന്നുള്ളത് നമ്മളിപ്പോൾ പറഞ്ഞ് ഡിസേബിൾ ചെയ്തിട്ടിരിക്കുകയാണ് സ്റ്റോക്ക്. അതുകൊണ്ട് തന്നെ ടൂൾ ഇനി വരുന്നത് നമ്മളുടെ ഒറിജിനൽ നമ്മളിപ്പോൾ കൊടുത്തിരിക്കുന്ന വർക്ക് പീസിൻ്റെ ഏകദേശം നമുക്ക് വർക്ക് പീസ് കിട്ടേണ്ട ആ ഡയമീറ്ററിലേക്ക് വന്നിട്ടായിരിക്കും ടൂൾ ഓടാൻ പോകുന്നത്. റോ മെറ്റീരിയൽ എത്രയാണെന്നുള്ളത് മെഷീൻ ഇപ്പോൾ റെക്കഗ്നൈസ് ചെയ്യില്ല. ഓക്കെ, അപ്പോൾ ഓവറായിട്ട് ഫസ്റ്റ് കട്ട് എടുത്തു പോകും. അതാണ് ഡിസേബിൾ. നമ്മൾ സ്റ്റോക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൂള് കറക്റ്റ് ഡയയിലേക്ക് വന്നിട്ടായിരിക്കും ഓടുന്നത്. കണ്ടോ, ഇതുപോലെ ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും, ഈ ടൂളിന് ഒരുപാട് ലോഡ് എടുക്കും, അപ്പോൾ ചിലപ്പോൾ ഇൻസേർട്ട് പൊട്ടിപ്പോകും. അപ്പോൾ ഇതെല്ലാം അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന റോ മെറ്റീരിയലിൻ്റെ സൈസിലേക്ക് ആദ്യം മെറ്റീരിയൽ റിമൂവിങ് നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റോക്ക് ഡിസേബിൾ എന്നുള്ള മാറ്റിയിട്ട് നമ്മൾ സ്റ്റോക്ക് ഉണ്ടെന്നുള്ളത് കാണിച്ചു കൊടുക്കണം. നമ്മൾ ആ പാരാമീറ്റർ ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. അതിൽ നമുക്ക് ഡിസേബിൾ സ്റ്റോക്ക് എന്നുള്ളത് ഞാൻ എടുത്തിട്ട് യൂസ് സ്റ്റോക്ക് ബൗണ്ടറി എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. ഇനി ടൂൾ വരുന്നത് ഈ കാണിച്ചിരിക്കുന്ന റെഡ് ലൈൻ ഉണ്ടല്ലോ, അത് ഓൾറെഡി അവിടെ ഡിറ്റക്ട് ആയിട്ടുണ്ട്, അതാണ് റെഡ് കാണിച്ചത്. ഇനി നമ്മൾ കൊടുത്തിരിക്കുന്ന റോ മെറ്റീരിയൽ മുതൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ഡെപ്ത് എത്രയാണോ ഡെപ്ത് ഓഫ് കട്ട് അതനുസരിച്ചിട്ടുള്ള മെറ്റീരിയൽ റിമൂവിങ് നടക്കും. ഓക്കെ, ഇപ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ ഒന്ന് സ്പീഡ് കൂട്ടി കൊടുക്കാം. ടൂൾ വരുന്നുണ്ട്, കണ്ടോ. ഇത് നേരെ വരുന്നത് റോ മെറ്റീരിയൽ സൈസിൽ നിന്നും ഡെപ്ത് ആണ് ഇറങ്ങുന്നത്. അല്ലെങ്കിൽ നമ്മുടെ എക്സാക്റ്റ് സൈസിലേക്ക് വന്നിട്ടായിരിക്കും ഡെപ്ത്. ഡിസേബിൾ ആണെങ്കിൽ റോ മെറ്റീരിയലിൽ റിമൂവിങ് നടക്കുക. ഓക്കെ, അപ്പം ഇത്രയാണ് റഫിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. റഫിങ് കഴിഞ്ഞു. ഇനി നമുക്ക് അതിനകത്ത് അടുത്ത് ചെയ്യേണ്ടത് ഫിനിഷിംഗ് ഓപ്പറേഷൻ കിടപ്പുണ്ട്. നമ്മൾ ഫിനിഷിങ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആദ്യം ചെയ്ത പോലെ തന്നെ ലൈൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ വരച്ചിരിക്കുന്ന ആദ്യം ചെയ്തത് എങ്ങനെയാണ് അതുപോലെ തന്നെ ക്ലിക്ക് ചെയ്ത് എൻഡ് എന്നുള്ളതും ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അത് ടിക്ക് കൊടുക്കുക. ഇത് നമ്മൾ ഫിനിഷിങ്ങിന് ഏത് ടൂളാണ് ഉപയോഗിക്കുന്നതെന്ന് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ അതനുസരിച്ചിട്ടുള്ള ടൂൾ നമ്മൾ പിക്ക് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്തു. ഞാനിപ്പം ലെഫ്റ്റ് ഹാൻഡ് എന്നുള്ള രീതിയിൽ, സോറി, റൈറ്റ് ഹാൻഡ് ടൂൾ എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് നമ്മൾ സ്റ്റോക്കും കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ ഫിനിഷിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നമ്പർ ഓഫ് ഫിനിഷിംഗ് പാസ് എന്ന് ഞാൻ 1 ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. സ്റ്റോക്ക് എല്ലാം 0 ആക്കി കൊടുക്കുക, ടിക്ക് ചെയ്തേക്കുക. ഓക്കെ, ഇപ്പോൾ നമുക്കിവിടെ ടൂൾ പാത്ത് വിസിബിൾ ആയിട്ടുണ്ടാവും. ഒന്ന് റീജനറേറ്റ് ചെയ്യണമെങ്കിൽ റീജനറേറ്റ് ചെയ്ത് കൊടുക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്ക് പ്ലോട്ട് എന്നുള്ള ഇതെടുത്ത് നമുക്ക് സിമുലേഷൻ ചെക്ക് ചെയ്യാം. ഓക്കെ, ഉണ്ടോ, ഫിനിഷിംഗ് പോകുന്നത് ഇതുപോലെ തന്നെ കയറി ഇങ്ങനെ ഫിനിഷ് പാസ് പോവുള്ളൂ. ഓക്കെ, ഇനി നമുക്കതൊന്ന് നോക്കാം, രണ്ടും കൂടി ഒന്ന് ഓടിച്ച് നോക്കാം. അപ്പം നിങ്ങൾക്ക് റഫും ഫിനിഷും പോകുന്നത് അറിയാൻ സാധിക്കും. ഓക്കെ, നമുക്ക് സിമുലേഷൻ രീതിയിൽ ചെക്ക് ചെയ്യാം. രണ്ടും കൂടെ സിമുലേഷനിലിട്ട് നമ്മൾ കറക്റ്റ് എക്സാക്റ്റ് മെറ്റീരിയൽ റിമൂവിങ് നമുക്ക് നോക്കാം. ഇപ്പോൾ ഫസ്റ്റ് ടൂൾ ഇവിടെ വന്നിട്ടുണ്ട്, റഫിങ് ടൂളാണ്. റഫിങ് സ്റ്റാർട്ട് ചെയ്യാണ്. റഫിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് തീർന്നതിന് ശേഷമായിരിക്കും നമ്മളുടെ ഫിനിഷിംഗ് ടൂൾ വരിക. ഞാനത് ഫിനിഷിംഗ് ടൂൾ വരുന്ന സമയത്തിന് വേണ്ടിയിട്ട് അത് ഞാൻ അവിടെ സ്റ്റോപ്പ് കണ്ടീഷനിൽ ടൂൾ ചേഞ്ച് എന്നുള്ളത് ഞാൻ ഓൺ ആക്കിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് ടൂൾ വരുമ്പോൾ സ്റ്റോപ്പ് ആവും. നമുക്കതിന് ശേഷം ഫിനിഷിംഗ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. നമ്മളെപ്പോഴും ഓർക്കുക, യൂസ് സ്റ്റോക്ക് ബൗണ്ടറി എന്നുള്ളത് കൊടുക്കാൻ മറക്കരുത്. ഇത് ഇപ്പോൾ ഫിനിഷിംഗ് ടൂൾ വന്നിട്ടുണ്ട്. ഫിനിഷിംഗ് ടൂള് സെൻട്രലിൽ നിന്നും ആ പ്രൊഫൈലിലൂടെ കറക്റ്റായിട്ടായിരിക്കും ഓടി മെറ്റീരിയൽ റിമൂവ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഫിനിഷിംഗ് പാസ് പോകുന്നത് പ്രൊഫൈലിലൂടെയും അല്ലാത്തത് വൺ വേ മെത്തേഡ് പോലെ ഡയമീറ്റർ കുറച്ച് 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 കൊണ്ടുവന്നിട്ടായിരിക്കും ഫിനിഷിങ്ങിലേക്ക് വരുമ്പോഴത്തേക്കും പ്രൊഫൈലിൽ കൂടെ ടൂൾ ഓടുക. അപ്പോൾ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അടുത്ത ഞാൻ ചെയ്യേണ്ട വീഡിയോ നിങ്ങൾക്ക് ആഗ്രഹമുള്ള ഏത് ടോപ്പിക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് കാണാം. താങ്ക് യു സോ മച്ച്.